എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ ചെറിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ കൂടെല്ലാം സെറ്റാക്കിയിട്ട് ഇപ്പോൾ 1 മന്തായി. എല്ലാവരും വീഡിയോ മൊത്തം കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പനിക്കൂർക്കയാണ്. ഞാനത് അവിടെ കറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഏരിയ കൊണ്ടാണ് ആ സൈഡിൽ വച്ചേക്കുന്നത്. കിളികൾ അതിനകത്ത് പോയിരുന്ന് അതൊക്കെ കൊത്തി തിന്നും. ആക്ച്വലി അതിപ്പോൾ കുറച്ച് വലുതായിട്ട് കാണുന്നത് പുറത്തിരുന്ന ചട്ടി ഞാൻ അകത്തേക്ക് വെച്ചേക്കുന്നതുകൊണ്ടാണ്. നേരത്തെ ഇവിടെ തന്നെ വളർത്തിയിരുന്നെങ്കിൽ ഇത് വലുതാവില്ലായിരുന്നു, കിളികൾ തന്നെ കൊത്തി തിന്നേനെ. അപ്പോൾ അതിനകത്ത് വെള്ളം നമ്മൾ രാവിലെ കൂട്ടിന്ന് വെള്ളം മാറ്റൂലേ, തലേദിവസത്തെ വെള്ളം, ആ വെള്ളമാണ് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം അങ്ങനെ വേസ്റ്റ് ആവില്ല. ഇത് നമ്മുടെ ചെറിയൊരു ഗാർഡനാണ്. ഗാർഡൻ എന്നല്ല, ജസ്റ്റ് നമ്മുടെ ഈ തെനേരി തന്നെ ഇങ്ങനെ മുളച്ച് നിൽക്കാനാണ്. അത് കിളികളധികം ആ ഏരിയയിലോട്ട് ഇപ്പോൾ വരാത്തത് കൊണ്ട് ആണ് ഇപ്പോഴും മുളച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ പണ്ടേ തിന്ന് നിർത്തേനെ. അവിടെയും ആ കോർണറിലായതുകൊണ്ട് നല്ല സൺലൈറ്റ് കിട്ടും, അതുകൊണ്ടാണത് മുളച്ച് വന്നത് പെട്ടെന്ന്. പിന്നെ അതിന് നടുക്ക് കാണുന്നത് ഈ കുറച്ച് ഗപ്പീസിനെ ഇട്ടേക്കുന്നതാണ്. അത് ചെറിയൊരു പെട്ടിയിൽ ചുമ്മാ നമ്മുടെ ബ്ലാക്ക് കളറിൽ ആ ഷീറ്റിട്ടിട്ട് വെള്ളം നിറച്ച് ഗപ്പീനെ ഇട്ടേക്കുന്നതാണ്. പിന്നെ ആ പായലും വളർന്നു വന്നിട്ടുണ്ട്, കാരണം അവിടെ നല്ല സൺലൈറ്റ് കിട്ടും. പിന്നെ ഇതിൻ്റെ തെനേരി ബോക്സാണ്, അപ്പോൾ ഇതിനടുത്ത് ജസ്റ്റ് ഇടയ്ക്ക് മാറ്റി കൊടുക്കും. ഇത് ചുമ്മാ ഇഷ്ടികയും ഈ താഴത്തെ കിടന്ന മരക്കഷ്ണം കൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയേക്കണുണ്ടോ. മണ്ണ് ഉള്ളത് നല്ലതാണല്ലോ, ഇതുങ്ങൾക്കും മണ്ണ് ഗ്രിറ്റിങ്ങിനൊക്കെ നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വച്ചേക്കണത്. ഇത് മറ്റേ വീഡിയോയിലുണ്ടാക്കിയ ചെറിയ ഗാർഡനായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും ഇതിനകത്ത് ഒരൊറ്റ തേനയുടെ മുളച്ചു പോലും ബാക്കിയില്ല, എല്ലാവരും കഴിച്ചു തീർത്തു. അതേപോലെ തന്നെ മണ്ണ് നേരത്തെ പറഞ്ഞ പോലെ മണ്ണിട്ട് കൊടുക്കണം നല്ലതാണ്, കാരണം ഇവർക്ക് ഈ കട്ടിൽ ബോൺ നമ്മൾ കൊടുക്കുമ്പോൾ അതിനകത്ത് കാൽഷ്യമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ മണ്ണിൽ നിന്ന് ഇവർ എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു പാരറ്റ്സിൻ്റെ വർഗത്തിൽപ്പെട്ട കിളികളെല്ലാം തിന്നുന്ന കാണാം. അതിനകത്ത് സോഡിയം കാൽഷ്യം എല്ലാം ഉണ്ട് മണ്ണിൽ. എല്ലാ മണ്ണിലും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷേ ഈ മണ്ണൊക്കെ എപ്പോഴും തിന്നുന്നത് കാണാം. അവർ താഴെ വന്നിട്ട് തിന്നും. അപ്പോൾ മണ്ണിട്ട് കൊടുക്കണം നല്ലതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് വച്ചേക്കണാണ്. ചെടി നട്ടിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി, കാരണം ഇവരെല്ലാം കഴിച്ചു തീർത്തു. ഞാനപ്പോൾ കോളനി ബ്രീഡിങ് അങ്ങനെ ചെയ്യാറില്ല, കാരണം എപ്പോഴൊക്കെ അങ്ങനെ ചെയ്യുമ്പോഴും ഈ കിളികൾ തമ്മിൽ കൊത്തും, പിന്നെ ചിക്സ് എല്ലാം ചത്തൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് സെപ്പറേറ്റ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ വേറെ ചെറിയ കൂട് വെച്ചിട്ട് മുട്ട ഇടാറാവണ കിളികളെ അങ്ങോട്ട് മാറ്റാണ് ചെയ്യണത്. അതേപോലത്തെ 2 ചെറിയ കൂടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതും അങ്ങനെ ആകുമ്പോൾ ഞാൻ അതുങ്ങളെ മാത്രം അതിനകത്തേക്ക് മാറ്റിയാണ് ബ്രീഡ് ചെയ്യിക്കാറ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ആയതുകൊണ്ട് സേഫായിട്ട് ഇരുന്നോളും. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു പ്രത്യേക സൈസ് കിളിയാണ് കേട്ടോ. ആ ഫീമെയിൽ 2 പ്രാവശ്യം മുട്ടയിട്ടതാണ്, പക്ഷെ മുട്ടയിട്ടിട്ട് ഈ മുട്ട ഇത് തന്നെ കുത്തി പൊട്ടിച്ചും ഉരുട്ടി മോളി കൊണ്ടുവന്ന് ആ ഹോളി കൂടി തന്നെ തിരിച്ച് കളയും. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ രാവിലെ അത് നിലത്ത് കിടക്കുന്നുണ്ടാവും. പക്ഷെ ആ മെയിൽ, യെല്ലോ മെയിൽ ഒരു പാവം മെയിലാണ്. അതെന്നാലും ഇതിന് ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുക്കും, അതിനെ കെയറൊക്കെ ചെയ്യും. അതിൻ്റെ അകത്ത് പുറത്തേക്ക് ഇറങ്ങുകയില്ല. എന്താണ് അത് ചെയ്യണേന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ പ്രാവശ്യം എന്താവും നോക്കാം. അതുകൊണ്ട് ഞാൻ ഇതിനെ വേറെ കേജിലേക്ക് ഇട്ടിട്ടില്ല, പുറത്ത് തന്നെ കിടക്കണേണ്. അത് ആ ബോക്സിൽ മാത്രമേ കയറുള്ളൂ. ഇപ്പം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ചൂട്, അതും നിങ്ങളിൽ പലരും പറഞ്ഞ പോലെ നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം ഞാൻ വെള്ളം ഇങ്ങനെ പല പാത്രങ്ങളിലായിട്ട് പരന്ന പാത്രത്തിൽ എല്ലാ കോർണറിലൊക്കെ വച്ചു കൊടുത്തിട്ടുണ്ട്. അതുങ്ങളിങ്ങനെ ഇടയ്ക്ക് വന്നിരുന്ന് കുളിക്കും. ഇപ്പോൾ ഈ 2 കിളികൾ പെയറായിട്ടുണ്ട്. അപ്പോൾ അത് മുട്ടയിടുന്ന ടൈം ആകുമ്പോഴത്തേക്കും എനിക്കറിയില്ല, മിക്കവാറും ഈ പ്രാവശ്യം ഞാൻ മാറ്റില്ല, ഇപ്പം ചെയ്ത് നോക്കാമെന്ന് ചോദിച്ചിരിക്കുകയാണ് കോളനി ബ്രീഡിങ്. അപ്പോൾ എന്താവും എന്ന് കാണാം.
പിന്നെ ഈ നെറ്റിൻ്റെ കാര്യം കുറേ പേര് കമൻറ്റിൽ ഒക്കെ പറഞ്ഞത് ശരിയാണ്. നിങ്ങളെല്ലാവരും പറഞ്ഞത് കറക്റ്റാണ്. ഇതിൻ്റെ പെയിൻറ്റ് ഇളകി പോരും, പിന്നെ അത് കടിച്ചും അതിൻ്റെ വയറ്റിലേക്കൊക്കെ ചെല്ലാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവിടെ എൻ്റെ മറ്റേ കൂട്ടിലൊന്നും കിളികൾക്കൊന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ടും കൂടിയാണ് ഞാൻ ചെയ്തത്. പക്ഷെ നിങ്ങളൊക്കെ പറഞ്ഞത് ശരിയാണ്. ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്കും ഞാൻ മിക്കവാറും ഇതൊക്കെ മാറ്റും. ഇതൊക്കെ മാറ്റിയിട്ട് അയണ്ട തന്നെ വയ്ക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ കണവനാക്കിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വേറെ ചെയ്താണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇതെന്തായാലും കൂടിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, കിളികൾക്ക് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വേസ്റ്റും ഫുഡൊക്കെ എല്ലായിടത്തും വീഴുന്നതുകൊണ്ട് എന്തായാലും ഉറുമ്പുണ്ട്, അത് ഉറപ്പാണല്ലോ. പക്ഷെ ഞാനിപ്പോൾ അത് ഉറുമ്പിനൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം ഇപ്പം അങ്ങനെ മുട്ടയൊന്നും ആരും ഇട്ടിട്ടില്ല, അങ്ങനെ ആയി വന്നുള്ളൂ. അത് മാത്രമല്ല, ഉറുമ്പ് ഇപ്പം ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ എടുത്ത് കറക്റ്റ് ഒരു ലൈനിട്ടൊക്കെ അങ്ങോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ അതുങ്ങളെ അങ്ങനെ ശല്യപ്പെടുത്താറില്ല. നമുക്കിപ്പോൾ അതും കൊണ്ടൊരു ശല്യമില്ല, കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ട് അത്രയ്ക്കൊരു ഉറുമ്പിൻ്റെ ശല്യം വന്നില്ല. അതുകൊണ്ട് ഞാൻ ഉറുമ്പിനെ അങ്ങനെ ശല്യപ്പെടുത്താറില്ല ഇപ്പോൾ. പിന്നെ ഡോറും നിങ്ങൾ പലരും പറഞ്ഞ പോലെ കുറച്ച് ഡേഞ്ചറാണ്. സൂക്ഷിച്ച് തുറന്നില്ലെങ്കിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇത് പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനത് എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് ഡബിൾ ഡോറാക്കും. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ വേറെ ഡോറും കൊണ്ട് വരും, അപ്പം അത് ശരിയാവും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത്രയും പേരൊന്നും വീഡിയോ ഒന്നും കാണുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. സോ ഇത് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര മതി. ഓക്കെ, സോ ടേക്ക് കെയർ, സ്പ്രെഡ് ലവ്, ബൈ.